ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമുക്കൊരു ഹോം സ്ക്രീൻ സെറ്റപ്പ് നോക്കാം ആൻഡ്രോയിഡ് ഫോണിൽ. അപ്പോൾ ഈ ഹോം സ്ക്രീൻ സെറ്റപ്പ് എൻ്റെ സാംസങ് ഗാലക്സി M21 ചെയ്യണത്. ഇപ്പോൾ ഇതിൽ മാത്രം ലിമിറ്റ് ചെയ്യാതെ നിങ്ങളുടെ അടുത്ത് റിയൽമിയുടെ ഫോണായിക്കോട്ടെ, ഷോമിയുടെ ഫോണായിക്കോട്ടെ, ഹുവായിയുടെ ഫോണായിക്കോട്ടെ, ഏത് ഫോണായിക്കോട്ടെ, ഏത് ബ്രാൻഡ് ഫോൺ വേണമെങ്കിൽ ആയിക്കോട്ടെ, നിങ്ങളിത് ഒരു ഓണെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് ഭയങ്കര സിമ്പിളാണ്, സിമ്പിൾ ആൻഡ് സ്ലീക്ക് ലുക്കാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ നിങ്ങളിത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഹോം സെറ്റപ്പിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് വേണ്ടത് ഞാൻ പറയാം. ആദ്യം നമുക്കൊരു ലോഞ്ചർ ആപ്പ് വേണം, പിന്നെ ഒരു ഐക്കൺ പാക്ക് വേണം, പിന്നെ ഒരു ക്ലോക്ക് വിഡ്ജെറ്റ് വേണം, പിന്നെ ഒരു വാൾപേപ്പർ വേണം. അപ്പോൾ ഈ നാല് കാര്യങ്ങളാണ് വേണ്ടത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുക, ഭയങ്കര എളുപ്പമാണ്. നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം നിങ്ങളുടെ ഫോണിൽ, എന്നിട്ട് താഴത്ത് കമൻറ്റ് ബോക്സിൽ എഴുതണം എങ്ങനെയായിരുന്നു നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്ന്. അപ്പോൾ ആദ്യം നമുക്ക് പ്ലേ സ്റ്റോർ എടുക്കാം. പ്ലേ സ്റ്റോർ എടുത്തിട്ട് നമുക്ക് ഹൈപ്പീരിയൻ ലോഞ്ചർ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ഇത് ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഹൈപ്പീരിയൻ ലോഞ്ചർ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് വൈക്കോൺസ് പറഞ്ഞിട്ട് ഒരു ഐക്കൺ പാക്ക് ഉണ്ട്, അത് ഡൗൺലോഡ് ചെയ്യണം. ഇതും ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു ഡിജിറ്റൽ ക്ലോക്ക് വിഡ്ജെറ്റ്, അപ്പോൾ ഡിജിറ്റൽ ക്ലോക്ക് വിഡ്ജെറ്റ് അടിക്കുമ്പോൾ നമുക്ക് കുറേ ഡിജിറ്റൽ ക്ലോക്കിൻ്റെ വിഡ്ജെറ്റ്സ് കാണാൻ പറ്റും. പക്ഷേ ഇതാണ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യേണ്ടത്. ഓക്കെ, ഈ ആപ്ലിക്കേഷനൊക്കെ ലിങ്ക് താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അവിടെ നിന്ന് പോയിട്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ ഈ ഡിജിറ്റൽ ക്ലോക്ക് വിഡ്ജെറ്റ് നമ്മൾ ഡൗൺലോഡ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഈ ഹോം സ്ക്രീൻ, ഹോം സ്ക്രീനിൽ ഈ വാൾപേപ്പർ കാണാനുണ്ടല്ലോ, ഈ വാൾപേപ്പറിൻ്റെ ലിങ്കും താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ അതും പോയിട്ട് ഡൗൺലോഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെ പറയേണ്ട മുമ്പേ നിങ്ങൾ എൻ്റെ ഈ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലിങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ആദ്യം നമുക്ക് എന്താ ചെയ്യേണ്ടത്, നമുക്ക് പ്ലേ സ്റ്റോറിൽ നമ്മൾ ഹൈപ്പീരിയൻ ലോഞ്ചർ ഡൗൺലോഡ് ചെയ്തല്ലോ, ഹൈപ്പീരിയൻ ലോഞ്ചർ നമ്മൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത ഉടനെ ഇവിടെ ചോദിക്കും, ഇത് ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് നമ്മളോട് ചോദിക്കും ഇത് സെറ്റ് എസ് ഡീഫോൾട്ടായിട്ട് വെക്കണമെന്ന്. അപ്പോൾ സെറ്റ് എസ് ഡീഫോൾട്ട് കൊടുക്കുക. സെറ്റ് എസ് ഡീഫോൾട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് നമ്മളിവിടെ ലോങ് പ്രസ് ചെയ്യുക. ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഹോം സ്ക്രീൻ സെറ്റിങ്സ് വരും. ഹോം സ്ക്രീൻ സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ലേ ഔട്ടിന് താഴെ വിഡ്ജെറ്റ്സ് ഉണ്ടാവും. ഇവിടെ ഗൂഗിൾ സെർച്ച് ഉണ്ടാവും, ഷോ ഇൻ ഡെസ്ക്ടോപ്പ്, ഷോ ഇൻ ഡോക്ക്, ഷോ ഇൻ ആപ്പ് ഡ്രോയർ. ഇത് മൂന്നും എനേബിൾ ആയിരിക്കും, ഇത് മൂന്നും ഡിസേബിൾ ആക്കി വയ്ക്കുക. അതായിട്ട് ബാക്ക് പോവുക. ബാക്ക് പോയി കഴിഞ്ഞിട്ട് ഒന്നുകൂടി ലോങ് പ്രസ് ചെയ്യുക. ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ഐക്കൺ പാക്ക് നമ്മൾ ഡൗൺലോഡ് ചെയ്തല്ലോ, ഐക്കൺ പാക്കിൽ ക്ലിക്ക് ചെയ്യുക. പിന്നെ ഇവിടെ ഐക്കോൺസിൻ്റെ ഐക്കൺ പാക്ക് സെലക്ട് ചെയ്യുക, എന്നിട്ട് അപ്ലൈ കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തത് നമുക്ക് ഒന്നുകൂടി ലോങ് പ്രസ് ചെയ്യുക. ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ട് വിഡ്ജെറ്റ്സിൽ പോവുക. വിഡ്ജെറ്റ്സിൽ പോയിട്ട് ഇവിടെ നമുക്ക് നോക്കാം, ഡിജിറ്റൽ ക്ലോക്കിൻ്റെ ഒരു വിഡ്ജെറ്റ് ഉണ്ടാവും. ഓക്കെ, ഇതാണ് ഡിജിറ്റൽ ക്ലോക്കിൻ്റെ വിഡ്ജെറ്റ്. ഇവിടെ ലോങ് പ്രസ് ചെയ്യുക. ഇവിടെ കൊണ്ടുവന്ന് ഈ സ്ഥലത്ത് വയ്ക്കുക. ഇപ്പോൾ ഓൾറെഡി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഇവിടെ റിമൂവ് ചെയ്യുകയാണ്. പിന്നെ ലാസ്റ്റ് സ്റ്റെപ്പ് ചെയ്യേണ്ടത് ഈ വാൾപേപ്പർ സെറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു സിമ്പിൾ ആൻഡ് സ്ലീക്ക് ലുക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾ ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.